दोस्तों आप लोगों को और एक बार मेरा हार्दिक स्वागत इन नाम अड़ी वीडियो वीडियो कड़क या चार सूचे ना रमेश चल के और वाली सदस्य वे गवर्णर अब ना मंत्री एम एल स्पीकर वेदी वेपीर वाली प्रशंस कटी एंो अद ना फ्लूंट इंग्लिश प्रसंग इंग्लिश प्रसंग पेट ना रंजनी हरिदास संसा वेग हिंदी मार्ग हिंदी वीडू इंग्लिश इंग्लिश वीडू हिंदी हिंदी वह अगर चलिए भयंर कई भयंर मूं ना प्राव्यों अंज मिनट ना प्राव्यम कई कटी मतलब श्रीराम ना स्पीकर श्रीरामकृष्ण अद्हते वाले मुत प्रशंसों के हिंदी पढ़ी कीर्च तीर्च जीवन उयर्च प्रशंस कमेश चलो इंदिरागांधी वन समय के लिए समय अवे हिंदी ट्रांसलेट आरुम समय अद्याव भाषा अंद अवर हिंदी ट्रांसलेट फस्ट अद यूति नेतृत्व स्थान इया प्रमोशन किटी वाली नेता मारी अब निर्णय वो निर्च उपयोगपरतीवस पड़वाद मुटिपिड़ा आ समयोक अब नमुक वीडियो कड़क रुवाव मत्करो रुवाव मत्करो वैलिया अहंक रुवाव मत्करो रुवाव मत्करो भीषणी पड़े अहंक रुवाव मत्करो वाला अहंक ज्यादा रुवाव मत्करो अहंक अहंकार रुवाव रुवाव मत्करो नि ग्राम अर्ड्स तेड़ी चो एाणी आवश्यक सौंड फोलो मेवील वे कटोड़ा निर्णय निर्णी डिग्री कहू पी जी कम सी कहूंगे वाकुन कड़ी अम्मे कड़ी देवे रुवाव मत्करो अहंक ज्यादा रुवाव मत्करो अहंक ज्यादा रुवाव मत्करो अहंक अपने आपको षानाम संजो वैलिए पुलिया कटो वैलिए वेवन विचार षानाम संजो वेवन आचार षानाम मत संजो वेवन आचार अपने आपको ते अपने आपको ते बान वैलिय वेवन मत संजो अगर विचार अपने आपको बड़ शान मत समझो वैलिय विवन आचार हम किसी से कम नहीं सीम पेरा हम किसी से कम नहीं या कुवन या कुवन हम किसी से कम नहीं इतने या पंड बोमेल समय और सीम कॉस्टर वाई पढ़ा चंगावरे इत पड़ी पढ़ा एल पढ़ी हम किसी से कम नहीं वाईचो एल वाई और हिंदी पुस्तक एवं तेड़पिड़ी स्थिर वाई पेट वाकबलरी प्रयोग ग्रामरों वरू वाई एलुपा कुछ ना वाक फुल ना अच्छी भाषा वह अद नमक प्रयोग अब कड़ी वाई पढ़ी ओ बहुत बड़ा आदमी है ओ बहुत बड़ा आदमी है भयंकर वैलिए मनुष्य वैलिए आलान ओ बहुत बड़ा आदमी है ओ बहुत बड़ा आदमी है ओ बहुत बड़ा आदमी है वैलिए मनुष्य मैं उतना कमजोर नहीं है या अत्र मोशपन अत्र बलहन मैं उतना कमजोर नहीं है मैं उतना कमजोर नहीं है या अत्र उतना अत्र मैं या उतना अत्र कमजोर कुवन नही हे अल कमजोर क्षीणित क्षीणिदन कुरव बलहन अर्थ कमजोर अवड़े लेश श्रद्धि लेश श्रद्धि कमजोर लेश नीटिपर अर्थम कमजोर पर कामजोर पर आगे अर्थम कहो कामजोर पर मड़ियन कल पड़ेवन जोलिजावन अर्थ कामजोर कामजोर चोर कल काम पणि काम चोर कलपणी अर्थम पणिएव मड़ियन अर्थम मतलब आश्रय जीविका इतिकणि अगले अर्थ कामचोर कामचोर कल अलग मड़ियन पणिएव अध्वानिकावन कामचोर कमचोर पर दुर्बल बलहन कुर्थ चूरी मारक चूरी मारक नाम संसार इन अगर आलका पर पंड ए चेरपे अंगाड़ी राष्ट्रीय पर कुरे मूत कहूँ कत्या
കത്തി ഞാൻ തരും. ചൂരി മാർഡാലുക, ചാക്ക് മാർഡാലുക, ചൂരി ലേഖേക എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ എവിടെയാ പേടുമേ ചൂരി ലേഖേക എന്ന് പറഞ്ഞാൽ വയറ്റിൽ കത്തി കുത്തി കയറ്റുന്നതാണ്, തുളച്ചു കയറ്റുന്നതാണ് അർത്ഥം. പേടുമേ ചൂരി ലേഖേക, വയറ്റിൽ കത്തി ഞാൻ തുളച്ചു കയറ്റും. പിന്നെ ചൂരി എന്ന് പറഞ്ഞാലും കത്തിയാണ്, ചാക്കു എന്ന് പറഞ്ഞാലും കത്തിയാണ്. ചാക്കു ലേഖക സാലത്തേരുന്നു ചീത്താണ് പറഞ്ഞത്. ചാക്കു ലേഖക കത്തി കയറ്റുന്നു, ചാക്കു ലേഖക ചൂരി ലേഖക, ചാക്കു മാറേക ചൂരി മാറേക എന്ന് പറഞ്ഞാൽ കത്തി എടുത്ത് കുത്തും, പിച്ചാത്തിക്ക് കുത്തും എന്നാണ് പറയണത് കേട്ടോ. ജയരാ സംജനയ്ക്ക് കോശിഷ് കറോ, കുറച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുക. നമ്മുടെ എപ്പോഴും കേൾക്കാറുള്ളല്ലേ ഉപദേശം വീട്ടിൽ, അപ്പനും അമ്മയോ അമ്മാവന്മാരോ അങ്കിൾമാരോ ഒക്കെ പറയണത്. ജയരാ സംജനയ്ക്ക് കോശിഷ് കറോ, കുറച്ച് കാര്യങ്ങൾ ഗ്രഹിക്കാൻ മനസ്സിലാക്കി പഠിക്കുക, പരിശ്രമിക്കുക, കുറച്ച് കാര്യങ്ങൾ ഗ്രഹിക്കാൻ ശ്രമിക്കുക. കോശിഷ് കറോ എന്ന് പറഞ്ഞാൽ പരിശ്രമിക്കുക, കോശിഷ് കറോ പരിശ്രമിക്കുക. ജയര കുറച്ച് സംജനയ്ക്ക്, സംജാനേക്ക് എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ മനസ്സിലാക്കാനാണ്, സംജനേക്ക് എന്ന് പറഞ്ഞാൽ നമ്മളെ. കുറെ ജര സംജനേക്ക് കോശിഷ് കറോ, കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. സംജാനേക്ക് കോശിഷ് കറെന്ന് പറഞ്ഞാൽ സംജാനേക്കു മനസ്സിലാക്കാൻ തന്നെയാണ് അർത്ഥം, പക്ഷെ അത് മറ്റുള്ളവരുടെ കാര്യത്തിൽ ഉപയോഗിക്കുമ്പോഴാണ് നമ്മൾ പറയുക. ജര സംജനേക്ക് കോശിഷ് കറോ, സംജാനേക്ക് കോശിഷ് കറെന്ന് പറഞ്ഞാൽ മൂന്നാമനോട് മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ ഒരുത്തരോട് മൂന്നാമനോട് പറയണം, ഇവനോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ അവനോട് പറയുന്നവരാണ് സംജാനേക്ക് കോശിഷ് കറന്ന്. ജല സംജനയ്ക്ക് കോശിഷ് കറന്ന് പറഞ്ഞാൽ നമ്മളത് നേരിട്ട് ഡയറക്റ്റ് പറയുകയാണ്, നിങ്ങളത് മനസ്സിലാക്കാൻ ശ്രമിക്കുക. നൈത്തോ മാബാബ് നൈ തേക്കങ്ക, ആ അത് സംഗതി ഇങ്ങനെയൊക്കെയാണെങ്കിലും അങ്ങനെ ചെയ്തില്ലെങ്കിൽ നൈത്തോ അല്ലെങ്കിൽ നൈത്തോ അല്ലെങ്കിൽ മാബാബ്കു നൈ തേക്കങ്ക, ആ അപ്പനെയും അമ്മേനെയും പോയി കാണൂല. നൈത്തോ മാ ബാപ്പു നൈ തേക്കങ്ക, മാ ബാപ്പ് എന്ന് പറഞ്ഞാൽ അപ്പനും അമ്മയാണ്. നൈത്തോ ഇല്ലെങ്കിൽ നഹി തേക്കങ്ക കാണത്തില്ല. നൈത്തോ മാ ബാപ്പു നൈ തേക്കങ്ക, നിങ്ങൾ എൻ്റെ അടുത്ത് നിന്ന് അക്ഷരങ്ങൾ സ്ഫുടമായിട്ടൊന്നും കിട്ടുന്നില്ല എന്നൊന്നും പറഞ്ഞ് പറയാറുണ്ട്, പക്ഷെ അത് ശരിയാണ്. പക്ഷെ സംസാര സ്പീഡിലാവുമ്പോൾ നമുക്ക് അങ്ങനെ സ്ഫുടമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ മനസ്സിലാകത്തില്ല. അവർ ചെറിയ കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ ചരിത്ര ദേഷ്യം വരും ചെയ്യും, അങ്ങനെ പറഞ്ഞു. ഗർ നൈ ജായങ്ക വാപ്പസ്, ഗർ നഹി ജായങ്ക വാപ്പസ്, വീട്ടിലേക്ക് തിരിച്ചു പോകൂലാണ്. ഗർ നഹി ജായങ്ക, വീട്ടിൽ തിരി പോകത്തില്ല. വാപ്പസ് തിരികെ, വാപ്പസ് തിരികെ, വാപ്പസ് ഗർമേ നൈ ജായങ്ക എന്ന് പറഞ്ഞാൽ വീട്ടിലേക്ക് തിരിച്ചു പോകത്തില്ല. ഗർ നൈ ജായങ്ക വാപ്പസ് എന്ന് പറഞ്ഞാലും അതേ അർത്ഥം തന്നെ, ഗർ നൈ ജായങ്ക വാപ്പസ്, വാപ്പസ് ഗർമേ നഹി ജായങ്ക എന്ന് പറഞ്ഞാൽ രണ്ടിലും ഒരു അർത്ഥമാണ്, പ്രയോഗം മാത്രമേ വ്യത്യാസമുള്ളൂ. ബാൽ ബച്ച അനാഥ ബെഞ്ചായങ്ക, ആ അതിൻ്റെ മക്കള് അനാഥരായി പോകും. ബാൽ ബച്ച അനാഥ ബെഞ്ചായങ്ക, ബാൽ ബച്ച ഓർഫൻ ഓജായങ്ക, മക്കള് അനാഥരാകും. അനാഥ് ബെഞ്ചായങ്ക ആയി പോവും. ബാൽ ബച്ച മക്കള്, തേരാ ഔരത് വിധവാ ഹോജായങ്ക, തേരാ ഔരത് വിധവാ വിധവാ ഹോജായങ്ക, തേരാ ഔരത് വിധവാ ഹോജായങ്ക, നിന്റെ ഭാര്യ വിധവയായി പോവും. ഔരത്ത് സ്ത്രീ എന്നാണ് അർത്ഥം, പക്ഷെ ഇവിടെ പ്രയോഗത്തിനനുസരിച്ച് ഭാര്യ എന്നാണ്. നിന്റെ പെണ്ണുങ്ങൾ എന്നൊക്കെ നമ്മൾ പറയില്ലേ, നിന്റെ പെണ്ണുങ്ങളൊന്നും പറയില്ല, അതന്നെ. തേരാ ഔരത് വിധവാ ഹോജായങ്ക, നിന്റെ ഭാര്യ വിധവയായി തീരും. നഗരി ലോക്, നഗരി ലോക് എന്ന് പറഞ്ഞാൽ നഗരത്തിലെ ആളുകൾ. നഗരി ലോക്, നഗരി ലോക് നഗരത്തിലെ ആളുകൾ. ഷഹർമേ രേനേവാല ആദ്മിയോ, ഷഹർമേ രേനേവാല ആദ്മി എന്ന് പറഞ്ഞാൽ പട്ടണത്തിൽ വസിക്കുന്ന ആളുകൾ. ഷഹർ പട്ടണം, ഷഹർമേ രേനേവാല പട്ടണത്തിൽ താമസിക്കുന്ന താമസിക്കുന്നവർ. ഷഹർമേ രേനേവാല ആദ്മിയോ, ആദ്മിയോ എന്ന് പറഞ്ഞാൽ മനുഷ്യന്മാരാണ്. ആദ്മി എന്ന് പറഞ്ഞ ഒരാൾ, ആത്മീയം എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര്. ബലഹീൻ ആത്മി, ബലഹീൻ ആത്മി എന്ന് പറഞ്ഞാൽ കംജോർ ആത്മി, ബലഹീൻ എന്ന് പറഞ്ഞാൽ ദുർബലൻ. കംജോർ ബലഹീൻ ആത്മി, കംജോർ ആത്മി. കാംചോർ ഹേ, കാംചോർ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കാംചോർ എന്ന് പറഞ്ഞാൽ മടിയനാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, പണിയെടുക്കാത്തവൻ. സൂസ്തിവാല മടിയൻ, സൂസ്തിവാല മടിയൻ, സൂസ്തിവാല, സൂസ്തി എന്ന് പറഞ്ഞാൽ മടിയാണ്, സൂസ്തിവാല മടിയൻ. ദ്രോഹി ശത്രു ദുഷ്മൻ ഫൽത്തു ആത്മി, ഈ ദ്രോഹി എന്ന് പറയുന്നത് മലയാളത്തിൽ പറയുന്ന അതേ അർത്ഥം തന്നെ. പിന്നെ ശത്രു ദുഷ്മൻ ശത്രുവാണ്, ഫൽത്തു എന്ന് പറഞ്ഞെങ്കിൽ മോശപ്പെട്ട ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. എന്നാലും നമ്മൾ പറഞ്ഞത് ദ്രോഹി ശത്രു ദുഷ്മൻ ഫൽത്തു, ഫൽത്തു ആത്മി എന്ന് പറഞ്ഞാൽ ഒന്നിനും കൊള്ളാത്തവർ, ഗുണമില്ലാത്തവർ, ഗുണമില്ലാത്തവരാണ് ഫൽത്തു ആത്മി. ദുഷ്മനി ഓ ദുഷ്മനെ എന്ന് പറഞ്ഞാൽ അവൻ ശത്രുവാണ്. ഓ ദുഷ്മനെ, അവൻ ഓ മേരാ ദുഷ്മനെ, അവൻ എൻ്റെ ശത്രുവാണ്. ഓ മേരാ ദുഷ്മനെ. ഓ ഫൽത്തു ആത്മീയെ, അവൻ വളരെ മോശപ്പെട്ട ഒരാളാണ്. ഓ ഫൽത്തു ആത്മീയെ, ഏ ഫൽത്തു ആത്മീയെന്ന് പറഞ്ഞാൽ ഇവൻ മോശപ്പെട്ടവനാണ്.
ഓ ഫൽത്തു ആത്മീയെന്ന് പറഞ്ഞാൽ അവൻ മോശപ്പെട്ടവരാണ്. ഓ മേരാ ദുഷ്മനെ, അവൻ എൻ്റെ ശത്രുവാണ്. ഓ മേരാ ശത്രുഹേ, അവൻ എൻ്റെ ശത്രുവാണ്. ഓ മേരാ ദുഷ്മനെ, അവൻ്റെ ശത്രുവാണ്. ഏ മേരാ ദുഷ്മനെ, ഇവൻ എൻ്റെ ശത്രുവാണ്. സഹായക്, സഹായക് എന്ന് പറഞ്ഞാൽ മലയാളം വാക്ക് പോലെ തന്നെ അർത്ഥം. സഹായക്, സഹാറ, അതൊരു സഹായമാണ്, സപ്പോർട്ടാണ്. മദത്ത്, ഒരു സഹായമാണ്, മദത്ത്, ഹെൽപ്പ്, സഹായം. മെഹർബാനി, മെഹർബാനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപകാരം, പരോപകാരം. പ്രാചീൻകാലം, പ്രാചീൻകാലം എന്ന് പറഞ്ഞാൽ പുരാണകാലമാണ്. പുരാണ ജമാന, പുരാണ ജമാന എന്ന് പറയും. പുരാണ ജമാന, നമ്മൾ പഴയ കാലത്തെ കുറിച്ച് പറയില്ലേ. പുരാണ ജമാന, ജമാന എന്ന് പറഞ്ഞാൽ കാലം, പുരാണം എന്ന് പറഞ്ഞാൽ പഴയത്, പ്രാചീൻ കാലം എന്ന് പറഞ്ഞാൽ പുരാണകാലം, പുരാതന കാലം, അതൊക്കെ തന്നെയാണ് അർത്ഥം. സ്മരൻ കിയ, സ്മരൻ കിയ എന്ന് പറഞ്ഞാൽ നമ്മൾ മലയാളത്തിൽ പറഞ്ഞത് കിയ എന്ന് പറഞ്ഞാൽ ചെയ്തു എന്നുള്ള അർത്ഥം, ഡു അല്ല ഡിഡ്. അപ്പോൾ സ്മരൻ കിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓർമ്മിച്ചു. അപ്പോൾ ഇവിടെ അതിന് വേറൊരു പ്രയോഗമുണ്ട്, സാധാരണ അത് ഒരുപാട് ഉപയോഗിക്കാത്ത വാക്കാണ് ഈ സ്മരൻ കിയ. അതിന് പറയുന്നത് യാദ് കിയ, യാദ് കിയ, മേരെ യാദ്മേ, യാദാണ് എപ്പോഴും ഓർമ്മ വരുന്നത്. സ്മരൻ എന്നുള്ള വാക്ക് അങ്ങനെ വ്യാപകമായിട്ട് ഉപയോഗിക്കാറില്ല. യാദ് കിയ, ഓർമ്മിച്ചു. യാദ് കിയ, ഓർമ്മിച്ചു. മേരെ വാരമേ ജര യാദ് രക്കണ, സ്മരൻ രക്കണമെന്നൊന്നും ആരും പറയാറില്ല. മേരെ വാരമേ ജര യാദ്, യാദ് രക്കണ എന്ന് പറഞ്ഞാൽ എൻ്റെ കാര്യത്തിലൊന്നും ഓർമ്മിക്കണേ. മേരെ വാരമേ യാദ് രക്കോ, എന്നെ പറ്റി, എന്നെ കുറിച്ച് ഒന്ന് ഓർമ്മിക്കണേ. മേരെ വാരമേ ജര യാദ് രക്കോ, എന്നെ കുറിച്ച് ഒന്ന് ഓർമ്മിക്കണേ. യാദരക്കോ, ഓർമ്മിക്കുക. യാദരക്കോ, ഓർമ്മിക്കുക. ബെടാ പാപ് കിയ, ഓ അവൻ വലിയ പാപം ചെയ്തു. ഓ ബെടാ പാപ് കിയ, അവൻ വലിയ പാപം ചെയ്തു. ഓ ബെടാ പാപ് കിയ, അവൻ വലിയ പാപം ചെയ്തു. ബെടാ കുസൂർ കരുതിയ, വലിയ കുറ്റം ചെയ്തു. ബെടാ കുസൂർ കരുതിയ. ആദരണീയ രാഹുൽജി, നമ്മൾ ഒരു സംബോധന ചെയ്യാണ്, പക്ഷെ പ്രസംഗം തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ പറയുന്നതാണ്. ആദരണീയ രാഹുൽജി, പ്യാരാ പിണറായി ജി, മാനനീയ മോദിജി. അപ്പോൾ ആദരണീയ എന്ന് പറഞ്ഞാലും മാനനീയ എന്ന് പറഞ്ഞാലും പ്യാര എന്ന് പറഞ്ഞാലും തുടക്കത്തിൽ ഒരു സംബോധന ചെയ്യുന്ന അങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. ആരെക്കുറിച്ചും പ്രസംഗം തുടങ്ങുമ്പോൾ നമ്മളങ്ങനെ വരുന്ന ആദരണീയ രാഹുൽജി, മാനനീയ രാഹുൽജി, ആദരണീയ മോദിജി, ആദരണീയ പിണറായി ജി, ജിത്തന ഉസ്കോ ആദർ കർത്തേതേ, എത്രമാത്രം ഞാൻ അവനെ ബഹുമാനിച്ചിരുന്നു എന്നറിയാവോ, ആദരിച്ചിരുന്നു എന്നറിയാവോ. ജിത്തന ഉസ്കോ ആദർ കർത്തേതേ, ഞാൻ എത്രമാത്രം അവനെ ആദരിച്ചിരുന്നു, ബഹുമാനിച്ചിരുന്നു. ഉസ്ക നിരാദർ കർത്താഹേ, മറ്റവരുണ്ടല്ലോ അവരെ ഒരിക്കലും അങ്ങനെ നമ്മൾ കരുതിയിട്ടില്ല. നിരാദർ കർത്ത, നിരാദർ കർത്ത എന്ന് പറഞ്ഞാൽ അവനെ ആദരിക്കാറില്ല. ഉന്നോനെ ഉസ്കി നങ്കായി തേക്കി ഹേ, അവൻ മറ്റവരെ നഗ്നത കണ്ടു. ഉന്നോനെ ഉസ്കി നങ്കായി തേക്കി, അവനെ അവിടെ നഗ്നത കണ്ടു. മൂ ഫേറിലെത്തി ഹേ എന്ന് പറഞ്ഞാൽ മുഖം തിരിച്ചു, മുഖം തിരിച്ചു കളയുന്നു. ഓ ഗിർഗൈ എന്നാണ്, ഗിർഗൈ എന്നല്ല, ഓ ഗിരുകൈ, ഗിരുകൈ വീണുപോയി, അവൻ വീണുപോയി. ഓ ഗിരുകൈ ഓ വീണുപോയി. ഓ ഭസ്മ ഹോഗയ, അവൻ ഭസ്മമായി പോയി, പൊടിയായി പോയി. ഓ ഭസ്മ ഹോഗയ, മേലെ പയർക്ക് അന്തർ ഹഡി ദുത്തായെ, എൻ്റെ കാലിൻ്റെ ഉള്ളിലെ തണുപ്പുണ്ട് ഒക്കെ നമുക്ക് ഉള്ളിൽ എല്ലു വേറൊരു പോലെ. മേലെ പയർക്ക് അന്തർ ഹഡി ദുത്താഹേ, എൻ്റെ കാലിൻ്റെ ഉള്ളിൽ എല്ല് വേദന എടുക്കണം. ഹഡി എല്ല് അന്തർ അകത്ത്, ദുത്താഹേ വേദനിക്കുന്നു. മേലെ പയർക്ക് അന്തർ ഹഡി ദുത്താഹേ, എൻ്റെ കാലിൻ്റെ ഉള്ളിൽ എല്ല് വേദനിക്കുന്നു. അസ്ഥി വേദനിക്കുന്നു, ഹഡി അസ്ഥി എല്ല് അസ്ഥി. ബഹുത്ത് ദരത് കർത്താഹ, ഒരുപാട് വേദനയുണ്ട്. ദരത്ത് വേദന, ദരത്തി എന്ന് പറഞ്ഞാൽ ഭൂമിയാണ്, ദരത്താണ് വേദന കേട്ടോ. ബഹുത്ത് ദരത് കർത്താഹേ, ബഹുത് ദരത് കർത്ത, മേരാ ഹാത്ത് ബഹുത് ദരത് കർത്താഹ, എൻ്റെ കൈ ഒരുപാട് വേദന എടുക്കുന്നു. ദരത് കർത്താഹേ, ഉസ്നെ മേലെ പയറോ കെലിയെ ജാൽ ലഗായ, ഉസ്നെ മേലെ പയറോ കെലി ജാൽ ലഗായ, അവൻ്റെ കാലിന് വല വിരിച്ചു, കെണി വെച്ചു എന്ന് പറയുന്നത് കെണി. ഉസ്നെ മേലെ പയറോ കെലിയെ ജാൽ ലഗായ, അവൻ്റെ കാലിന് വല വിരിച്ചു. ആരെങ്കിലും നമ്മളെ മോസ്തുതി പറയാൻ വരുന്നതിൻ്റെ ഓർമ്മ നമ്മുടെ കാലിന് വല വിരിച്ചാണ് മോസ്തുതി പറയാൻ വരുന്നത്. അപ്പോൾ നമുക്കൊരു കെണി വെക്കുന്നതാണ് നോക്കാം. ഉസ്നെ മേരെ ഗർദൻ പർ ചടായ കാൻ കാത്താഹേ, ചടാക്കർ കാൻ കാത്താഹേ, അവൻ എൻ്റെ തോളത്ത് കയറിയിട്ട് ചെവി തന്നെയാണ്. ഉസ്നെ മേരെ ഗർദൻ പർ എന്ന് പറഞ്ഞ തോള്, ഗർദൻ പർ ചടായ, ചടായ എന്ന് പറഞ്ഞാൽ കയറി, കാൻ കാത്താഹേ, ചെവി തന്നെയാണ്. ഓ ഉസ്നെ മേരെ ഗർദൻ പർ
चणाय कैरी कान काताहे चेवी निन्नु काताहे एन्नाण मे उसे सामना नहीं कर सकता अवने नेरिडा एनिक्क पट्टतिल्ल मे उसे सामना नहीं कर सकता अवने अभिमुखीकरिक्कान एनिक्क पट्टतिल्ल अवने नेरिडा एनिक्क पट्टतिल्ल सामना करना नेरिडुक मे उसे सामना नहीं कर सकता एनिक्क अवने नहीं कर सकता एन्न पറഞ്ഞു എനിക്ക് അവനെ നേരിടാൻ പറ്റത്തില്ല കഴിയത്തില്ല सामना नहीं कर सकता നേരിടാൻ പറ്റത്തില്ല इन बातों अब ओके नमुक ई वीडियो नमुक बैटरी लो आई या लास्टान स्पीड कूटी अक्षर तेजी बैटरी लो आई स्विच ऑफ आई फोन अब अब नमुक पेट वीडियो या अड़ वीडियो या वीडूम अब नमस्कार नंदी ई वीडियो निष्टा तीर्च षेर लाइक बेल बटन आवर्तमें तीर्च वीडियोस पेट कब्सक्रैब सब्सक्रैब मरक तीर्च वीडियो षेर कुछ पढ़ी वाले स्कूल पढ़ना वाले भारत इत पढ़ी ग्रामर पेट कहूँ अब हेल्प ओके बाय वीडूम का वाई।